താൻ ഉയർപ്പിച്ച ലാസറിന്റെ ഭവനത്തിലേക്ക് തിരികെ എത്തുന്ന യേശുവിനെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ യോഹന്നാന്റെ സുവിശേഷം 12:1-11 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ആനന്ദത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സുഗന്ധം കൊണ്ട് നിറയുന്ന ഭവനം, അതാണ് ഇപ്പോൾ ലാസറിന്റെ ഭവനം. 300 ദെനാറ, അത് ഒരു വർഷം ജോലി ചെയ്താൽ കിട്ടുന്ന കൂലിയാണ്. എന്നാൽ യൂദാസിനെ സംബന്ധിച്ചിടത്തോളം 30 കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്തവന് 300 ദെനാറയുടെ വലിപ്പമാണ് കാണാൻ സാധിച്ചത്. യേശുവിന് അവളുടെ പ്രവൃത്തിയുടെ മഹത്വമാണ് കാണാൻ സാധിച്ചത്. യേശുവിന്റെ പിടാസഹന മരണ ഉദ്ധാനങ്ങളുടെ മുന്നോടിയായി അവളിത് ചെയ്തുവെന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പ്രവൃത്തിയെ യേശുനാഥൻ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ദരിദ്രർ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എല്ലാ കാലത്തും എപ്പോഴുമുള്ള ദരിദ്ര സേവനത്തിന്റെ സാധ്യതകളെ കുറിച്ചാണ്. അതിനാൽ തന്നെ യേശുക്രിസ്തുവിന്റെ പിടാസഹന മരണം അനുസ്മരിച്ച് ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ അത് ദരിദ്ര സേവനവുമായി കൂട്ടിക്കലർത്തേണ്ടതില്ല എന്നും ഈ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധവാരത്തിലെ ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. യേശുവിന്റെ പിടാസഹനത്തെ തന്നെയാണ് പ്രധാനമായും ഈ ദിവസങ്ങളിൽ നാം അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. നമുക്ക് എല്ലാവിധത്തിലും ഈ വിശ്വാസ രഹസ്യങ്ങളിലേക്ക് ശ്രദ്ധ പതിക്കാം. കൃതജ്ഞതയുടെയും സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും സുഗന്ധം കൊണ്ട് ക്രിസ്തുവിന്റെ പീഡാസഹന അനുസ്മരണം വഴിയായി നമ്മുടെ ഭവനങ്ങളെയും സുഗന്ധപൂരിതമാക്കാം. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.